അൺബോക്സിംഗ് ഡ്യൂഡിനെ പറ്റി പറയാനല്ല, ഡ്യൂഡിന്റെ അമ്മയെ കാണിച്ചിട്ടില്ല, ഇന്ന് കണ്ടുപിടിക്കാൻ പോവാണ്. ഹായ് ഫ്രണ്ട്സ്, ഹൗ ആർ യു? ഇറ്റ്സ് മീ, നിങ്ങളുടെ സ്വന്തം ഞാൻ തന്നെയാണ്, കണ്ണൂരൻ. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് യൂട്യൂബില് 1 മില്യൺ സബ്സ്ക്രൈബേഴ്സ് ഉള്ള നമ്മുടെ സ്വന്തം അൺബോക്സിംഗ് ഡ്യൂഡിനെ പറ്റി പറയാനല്ല, ഡ്യൂഡിന്റെ വീഡിയോയിലൊന്നും ഡ്യൂഡിന്റെ അമ്മയെ കാണിച്ചിട്ടില്ല. അപ്പോൾ നമ്മൾ ഇന്ന് കണ്ടുപിടിക്കാൻ പോവാണ്. യെസ്, അപ്പോൾ അതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അതിനു മുമ്പ് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി അമർത്തുക. നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ആദ്യത്തെ വീഡിയോ നമ്മുടെ ഡ്യൂഡൊക്കെ ലുലു മാളിൽ പോകുന്ന ഒരു വ്ളോഗ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിനകത്താണ് ഒരു മിന്നായം പോലെ ഡ്യൂഡിന്റെ അമ്മയെ കണ്ടത്. ഡ്യൂഡിന്റെ അമ്മയാണോന്ന് അറിയത്തില്ല, നമുക്ക് നോക്കാം. അറിയോ ഒരു സൈഡില് ഇവരെ നോക്കി ചിരിക്കുന്നുണ്ട്. അപ്പൊ ഇത് ഡ്യൂഡിന്റെ അമ്മയായ ഡാൻസ് നിങ്ങൾ കണ്ടില്ലേ? ശരിക്കും കണ്ടോ? ആ കാണുന്ന ആണോ എന്നൊരു ചെറിയ സംശയമുണ്ട്. ഇവരെ നോക്കി ചിരിക്കുന്നുണ്ട്, അതാകാനാണ് ചാൻസ് എന്ന് തോന്നുന്നു. വേറെ വീഡിയോ നോക്കാം, അതിൽ ഇത്തിരിയുടെ വ്യക്തമായിട്ടുണ്ട്. അപ്പൊ ആ വീഡിയോയിലോട്ട് പോവാം. അടുത്ത വീഡിയോ ഗൈസ്, നമുക്ക് ഡ്യൂഡിന് 1 മില്യൺ ആയപ്പം നമ്മുടെ യൂട്യൂബേഴ്സിനൊക്കെ വിളിച്ചൊരു സെലിബ്രേഷൻ നടത്തിയായിരുന്നു. അപ്പൊ അതിനകത്ത് നമ്മുടെ സഞ്ജു ടെക്കിയുടെ വ്ളോഗ് അടിച്ചുപോയി. സഞ്ജു ടെക്കി അറിയാത്തവരാരുമില്ല. അപ്പൊ ആ സഞ്ജു ടെക്കിയുടെ വ്ളോഗില് ഒരു നമ്മുടെ ഡ്യൂഡിന്റെ അമ്മയെ കണ്ടിട്ടുണ്ട്. അത് നമുക്ക് കാണാം. കണ്ടോ, ഓടി മാറുന്നുണ്ടോ ഒരു ചെറുതായിട്ട്? അത് ഡ്യൂഡിന്റെ അമ്മയാണ്. നേരത്തെ കണ്ടതിൽ നമുക്ക് ഉറപ്പിക്കാം ഇത് വീട്ടില് ആണ്. അപ്പം ഇത് ഡ്യൂഡിന്റെ അമ്മയാൻ ചാൻസ് ഉണ്ട്. മുഖം അത്ര ക്ലിയർ അല്ലെങ്കിലും നോക്കാം. അപ്പൊ ഇത് നമ്മുടെ രണ്ടാമത്തെ ഫുട്ടേജ് ആണ്, പക്ഷെ ഇതില് നന്നായിട്ട് കാണുന്നൊരു വ്ളോഗ് ഉണ്ട്. അപ്പൊ നമുക്ക് ആ വ്ളോഗ് കാണാം. അപ്പൊ നമ്മുടെ നെക്സ്റ്റ് ഫുട്ടേജ് ഏതാന്ന് വെച്ചാൽ നമ്മുടെ ഡ്യൂഡ് അമ്മയായിട്ട് ലുലു മാൾ ഷോപ്പിങ്ങിന് പോയായിരുന്നു. അപ്പൊ അവിടെ നമുക്ക് ചെറുതായിട്ട് അത്യാവശ്യം രീതിയിലൊക്കെ ഡ്യൂഡിന്റെ അമ്മയെ കാണാൻ പറ്റും. നമുക്ക് നോക്കാം. ഡ്യൂഡിന്റെ അമ്മയുടെ കൈകൾ. ഡ്യൂഡിന്റെ അമ്മ അറിയാതെ തോന്നുന്നു പകുതിയോളം നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പൊ നേരത്തെ കണ്ട പിക്ചറായിട്ട് വലിയ സാമ്യം തോന്നുന്നില്ലല്ലേ? അപ്പൊ ഇതാണ് നമ്മുടെ ഡ്യൂഡിന്റെ. അപ്പൊ ഗൈസ്, അതാണ് നമ്മുടെ ഡ്യൂഡിന്റെ അമ്മ എന്ന് പറയാൻ നമുക്കും കഴിയില്ല. കാരണം എന്തൊക്കെ പറഞ്ഞാലും ഡ്യൂഡ് വന്ന് പറയാൻ നമുക്ക് ഉറപ്പിക്കാൻ കഴിയത്തില്ല ഇത് ഡ്യൂഡിന്റെ അമ്മയാണോ അല്ലയോ എന്ന്. ഡ്യൂഡിന്റെ വീഡിയോയിൽ വരാൻ നമുക്ക് ഉറപ്പിക്കാൻ കഴിയത്തില്ല. അപ്പൊ ഇതൊന്ന് മാക്സിമം ഷെയർ ചെയ്യുക നിങ്ങൾ. ഡ്യൂഡിന്റെ അടുത്തിലോട്ട് ഒന്ന് എത്തട്ടെ, അൺബോക്സിംഗ് ഡ്യൂഡിന്റെ അടുത്തിലോട്ട് ഈ വീഡിയോ ഒന്ന് എത്തട്ടെ. അപ്പൊ നമുക്കറിയാം അൺബോക്സിംഗ് ഡ്യൂഡിന്റെ അമ്മയാണോ അല്ലയോ എന്ന് ഈ വീഡിയോ കണ്ടത്. അപ്പൊ ഞാൻ പറഞ്ഞ പോലെ തന്നെ മാക്സിമം എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക. അപ്പം അതാണ് നമ്മുടെ ഇന്നത്തെ വ്ളോഗ്. എനിക്ക് ഇരുന്ന് ഔട്ട്രോ പറഞ്ഞാൽ ശരിയാത്തില്ല, നമുക്ക് എണീറ്റ് നിന്ന് തന്നെ പറയാം. അപ്പൊ ഗൈസ്, അതാണ് നമ്മുടെ ഇന്നത്തെ വ്ളോഗ്. അപ്പൊ നിങ്ങളുടെ അടുത്ത് വല്ല കൽപ്പണിക്കാരുണ്ടെങ്കിൽ ആ സബ്സ്ക്രൈബ് ബട്ടണില്ലേ ഒന്ന് തല്ലി പൊട്ടിച്ചേക്കാം. പിന്നെ വല്ല കപ്പിയാരുണ്ടെങ്കിൽ ആ ബെല്ലൈക്കൺ മണിയും കൂടി അടിച്ചു വിട്ടേക്കുക. അപ്പൊ നല്ലൊരു കിടിലൻ കിക്ലാച്ച് പൊക്ലാച്ച് പുറപ്പെടാച്ച് വീഡിയോ കാണാം. ഓക്കെ, സീ സൂൺ, ബൈ.